ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? കല്യാണി നിർബന്ധിച്ച് കാണും അനിയനെ പുറത്തിറക്കാൻ. അതുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം അവൻ ചെയ്തു. ഇപ്പൊ ഒന്നും കേൾക്കാനുള്ള മനസ്സ് എനിക്കില്ല. എന്റെ രൂപേ, അവിടെ ഒരുത്തിനിപ്പോ വന്ന് കാവല് നിൽക്കുക. ഇവിടുന്ന് നമ്മൾ നടതള്ളി വിട്ട ഒരുത്തൻ ആ ചന്ദ്രസേനൻ, അവന്റെ വരവ എല്ലാം തൊലച്ചത്. നമ്മുടെ കുട്ടികളെ നമ്മളിൽ നിന്ന് അകറ്റിയത് അവൻ ഒറ്റ ഒരുത്തനാ. ഇപ്പൊ കിരണിനൊപ്പം സോണിക്കും അവനുമായി ബന്ധമുണ്ടെന്ന് വേണ്ടേ കരുതാൻ. ഇല്ലെങ്കിൽ അവൻ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? അവനും സോണിയും തമ്മിൽ അടുപ്പമുണ്ടെങ്കിൽ അങ്ങനെ ഒരു അനുദരവൾ എനിക്കില്ലാന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ഈ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോകാൻ നോക്കിയവനാ, എന്നിട്ടും നമ്മൾ പിടിച്ചു നിന്നു. കുട്ടികളെ നമ്മൾ നന്നായിട്ട് വളർത്തി, എന്നിട്ട് അവർക്ക് ചിറകം വളച്ചപ്പോ അവന്റെ പിന്നാലെ പോകാൻ നോക്കുവാണെങ്കിൽ നമുക്കത് പൊറുക്കാൻ പറ്റുമോ? എനിക്കിപ്പോ ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയില്ല ഏട്ടാ. നമുക്ക് പിന്നീട് സംസാരിക്കാം. ശരി രൂപേ, ഞാൻ ഓരോന്ന് അറിഞ്ഞപ്പോ അങ്ങ് പറഞ്ഞേ ഉള്ളൂ. കല്യാണി വിക്രത്തിന് പടങ്ങൾ വരച്ചു കൊടുത്തു എന്നുള്ളത് സത്യമാ. എന്നാൽ അതിന് പിന്നിൽ ഇങ്ങനെ ഒരു ചതി ഉണ്ടെന്ന് അവള് കരുതിയിരുന്നില്ല മോളെ. കല്യാണിയെ മുൻനിർത്തി അവൻ കളിക്കുവാണെന്ന് അവള് ഒരിക്കലും ചിന്തിച്ചില്ല. നിന്നെപ്പോലെ തന്നെ ഒരു സമയത്ത് അതിന്റെ പേര് കല്യാണിയായിട്ട് ഉടക്കിയതാ ഞാൻ. പിന്നെ അവളുടെ നിരപരാധിത്വം മനസ്സിലാക്കിയ ശേഷം ആ പിണക്കം ഞാൻ മാറ്റിയത്. നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തത്? അമ്മ വന്നപ്പോ നീ എന്താ പറഞ്ഞത്? മോളെ, നിനക്ക് എന്ത് ദുരന്തങ്ങൾ ഉണ്ടായാലും നിനക്ക് കൈതാങ്ങായിട്ട് ഞാനും കല്യാണി ഉണ്ടല്ലോ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? ഞങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലും നിനക്കങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് കരുതിയാ ഞങ്ങള് നടക്കുന്നത്. ഇതിനിടയില് കുറുക്കനെ പോലെ ഒരാളുണ്ട്, നമ്മുടെ അങ്കിള്. അയാളെ സഹായിക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഓരോന്നും സംഭവിച്ചിരിക്കുന്നത്. ഞാനും നീയൊക്കെ മരിക്കേണ്ടത് അയാളുടെയും ആ സറിവിന്റെയും ആന്റിയുടെ ഒക്കെ ആവശ്യമാണ്. നേരത്തെ പുറത്ത് കാവൽ നിൽപ്പുണ്ടായിരുന്നു, അത് നീ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നത് കാണാനല്ല, വെള്ളമൂടി നിന്നെ കൊണ്ടുവരുന്നത് കാണാനാ. അങ്ങനെയുള്ളവരെ നമ്മൾ സഹായിക്കണം മോളെ. എന്റെ അച്ഛനുണ്ടോ പുറത്ത്? എനിക്ക് അച്ഛനെന്ന് കാണണം. ശരി. നീ മോളെ എന്നോട് പെണങ്ങല്ലേ? നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നീ പോകുന്ന സ്ഥലത്തേക്ക് ഞാനും വന്നേനെ. നീ ഇല്ലാതെ
ഒരിക്കലും ഞങ്ങൾ ആരും ജീവിച്ചിരിക്കില്ല. അത് എന്താ നീ മനസ്സിലാക്കാത്തത്? പാറമുളക്കെ കരഞ്ഞു തളർന്ന് വീട്ടിലിരിക്കുക. ഞാനാ പറഞ്ഞത് അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന്. ഇതൊക്കെ തന്നെയാ സംഭവിക്കുക. പിന്നിതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് ഞാനിതൊക്കെ ചെയ്യണോ? എങ്കിലും എല്ലാം അറിയാവുന്ന എന്റെ ഏട്ടനും എന്നെ നല്ല മറച്ചു വെച്ചല്ലോ. മോളെ, മോളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാ കിരൺ എല്ലാം അറിഞ്ഞത്. അപ്പൊ കല്യാണിയോ? കല്യാണിയുടെ കാര്യം മോൾക്കറിയാലോ. കിരണിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആ വീട്ടിനകത്ത് തളയ്ക്കപ്പെട്ട ഒരു പാവമായിരുന്നു കല്യാണി. ആ സമയത്ത് ആങ്ങളെ ഒരു പടം വരച്ചു തരാൻ പറഞ്ഞ അത് ചെയ്യാനല്ലാതെ കല്യാണിക്ക് മറ്റെന്തെങ്കിലും കഴിയോ? മോളെ, ഈ സംഭവത്തിന്റെ പേരിൽ കല്യാണി എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് മോൾക്കറിയില്ല. അതൊക്കെ എന്നോട് കിരണും കല്യാണിയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പാവങ്ങളാ മോളെ. ആര് വെറുത്താലും മോള് കിരണിനെയും കല്യാണിയെയും തള്ളിപ്പറയരുത്. എനിക്ക് അവരോടുള്ള ദേഷ്യം തീരാൻ സമയമെടുക്കും. മോളോട് വിക്രം ചിത്രകാരനല്ല എന്ന് പറഞ്ഞതാരാ? രാഹുലോ അവന്റെ ഭാര്യയോ മോളോ ആണെന്ന കാര്യം എനിക്ക് ഉറപ്പാ. അത് മോളുടെ നാവിന്ന് കേൾക്കാൻ വേണ്ടിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ആ സത്യം പറഞ്ഞ അച്ഛനൊരു കൊലയാളിയാവും. മോൾ എന്താ ആലോചിക്കുന്നേ? അവരല്ല എന്നോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പിന്നെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നിപ്പോ പറയുന്നില്ല. പക്ഷെ അച്ഛൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. എന്താ മോളെ? അച്ഛന് നഷ്ടപ്പെട്ടതൊക്കെ അച്ഛന് തിരികെ കിട്ടാൻ പോവാ. എന്റെ അമ്മ ഉൾപ്പെടെ പലതും കള്ളല്ല ഞാൻ പറഞ്ഞത്. ഇനി അച്ഛനെ കണ്ടാലും അമ്മ ആട്ടി ഓടിക്കില്ല. അതുപോലെ തന്നെ കിരണേട്ടനോടും കല്യാണോടും ഒക്കെ ഉള്ള ദേഷ്യമൊക്കെ അമ്മ മാറ്റിയിട്ട് എല്ലാവരെയും അരികിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യും. എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല അച്ഛ. ഞാൻ ഇന്നങ്ങ് മരിച്ചു പോയാലും മറ്റൊരു ലോകത്തിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളൊക്കെ എനിക്ക് കാണാം. മോള് മരിക്കാനോ? ഈ ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ടുപോയിട്ടാണെങ്കിലും മോളെ ഞാൻ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരും. ഇപ്പൊ തന്നെ മോള് വല്ലാതെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ അച്ഛനെയും അമ്മയും കിരണേട്ടനെയും കല്യാണിയും ഒക്കെ തന്നെയാ. പക്ഷെ സ്നേഹിക്കുന്നവർ തന്നെ പലതും മറച്ചു വെച്ചിട്ട്
എന്നെ മണ്ടിയാക്കിയല്ലോ. അതോർക്കുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പോട്ടടാ, ഈ ജീവിതത്തിലുണ്ടല്ലോ നന്മ മാത്രം ചെയ്യുന്നവര്. അറിയാതെ ഒരു തെറ്റ് ചെയ്ത അത് നമ്മളങ്ങ് പൊറുക്കുക. അച്ഛനുണ്ടായതിന്റെ നാലിലൊരംശം ചതിയെങ്കിലും മൂക്ക് പറ്റിയിട്ടുണ്ടോ? പിന്നെ ഇങ്ങനെ കിടക്കുമ്പോ പറയാൻ പാടില്ലാത്തതാ. ഞാൻ മോളോടൊന്ന് ചോദിച്ചോട്ടെ. ഇവിടെ മോളുടെ ഭാഗത്തും വീഴ്ച ഉണ്ടായിട്ടില്ലേ?